ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ അമേസിംഗ് ടിപ്സ് വിത്ത് സുനി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഡിപ്രഷൻ, ആൻസൈറ്റി, ലോൺലിനെസ്, നിരാശ എന്നിവയെക്കുറിച്ചാണ്. ഇതിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളിൽ പലരും ഏകാന്തത ഇഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ അത് സിവിയർ ഡിപ്രഷനിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. ആരോടും സംസാരിക്കാൻ തോന്നാതെ, ഒരു കാര്യവും ചെയ്യാൻ തോന്നാതെ മുറിക്കുള്ളിൽ മാത്രം കഴിയാൻ തോന്നുന്ന ഒരവസ്ഥ. എന്തിന്? വിശപ്പും ദാഹവും ഒന്നും തോന്നില്ല. ഈ അവസ്ഥ നീണ്ടു പോകുന്നത് വളരെ ദോഷമാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിലൂടെ ആണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റിന് തയ്യാറാകുക. നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഒരു കൗൺസിലിംഗ് നടത്തുക. അതല്ല, നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന വേറെ ആരെങ്കിലും നമുക്കുണ്ടെങ്കിൽ അതും ചെയ്യാം. ഇനി അതുമല്ല, നിങ്ങൾ സ്വയം ഇതിൽ നിന്ന് മാറാൻ കഴിവുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് സഹായമാകുന്ന ഒരുപാട് ടിപ്സുകളും അഡ്വൈസുകളും ഇൻ്റർനെറ്റിൽ അവൈലബിളാണ്. എത്രയും വേഗം തന്നെ ഈ അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് മാറാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ അവസ്ഥകളിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. ചിലപ്പോൾ ലവ് ഫെയിലർ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തകർച്ചകളാകാം, അതല്ലെങ്കിൽ ഫാമിലിയിൽ വരുന്ന ഇഷ്യൂസുകളാകാം. പക്ഷേ ഇതിനേക്കാളും അപ്പുറത്ത് ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റയ്ക്കായി പോയി എന്നുള്ള തോന്നൽ. ആ ഒറ്റ കാര്യമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. സത്യമല്ലേ? ശരിക്കും ഈ ഭൂമിയിൽ നമ്മൾ വന്നത് ഒറ്റയ്ക്കാണ് അല്ലേ? മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. നമ്മൾ നേടിയെടുത്ത എന്ത് കാര്യമാവട്ടെ, ഫ്രണ്ട്ഷിപ്പോ പ്രണയബന്ധങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോ എന്തോ ആവട്ടെ, ഇതൊക്കെ നമ്മൾ തനിച്ചാണ് നേടിയെടുത്തല്ലേ. അപ്പം നമുക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലൊക്കെ ഇതിനെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എവിടെയാണ് നമുക്ക് തെറ്റ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു ജീവിതം തന്നെ നമ്മുടെ മുന്നിലുണ്ടാവും. അല്ലാതെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് നഷ്ടങ്ങളല്ലാതെ ഒരു പ്രയോജനവും നമുക്കുണ്ടാവില്ല. നമ്മളെപ്പറ്റി മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഒരിക്കലും മറ്റൊരാളുടെ വ്യൂ ഓഫ് മൈൻഡിൽ നമ്മളെ നമ്മൾ തന്നെ കാണരുത്. അവർ എങ്ങനെയാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമുക്ക് സ്വയം നമ്മുടെ നെഗറ്റീവ്സ് അറിയാം. അപ്പം മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ തന്നെ നമ്മളെ കാണുമ്പം നമ്മുടെ നെഗറ്റീവ്സ് ആയിരിക്കും ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. പക്ഷേ അവരങ്ങനെ ചിന്തിക്കണം എന്നില്ല, ശരിയല്ലേ? അതുപോലെ നമ്മൾ ഒറ്റയ്ക്കായി പോകും എന്നുള്ള തോന്നലിൽ ഒരിക്കലും ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. അത് ഏത് തരത്തിലുള്ള ബന്ധങ്ങളും ആയിക്കോട്ടെ, അത് തകർന്നു പോകുമ്പം നമ്മൾ വീണ്ടും ഒറ്റയ്ക്കായി പോകും. അതുകൊണ്ട് നമ്മൾ തനിച്ചാണ് എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുക. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഞാൻ തകരില്ല എന്നുള്ള മനക്കരുത്താണ് ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതുപോലെ ഡിപ്രഷനായിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, തനിച്ചിരിക്കുന്നത് ഒഴിവാക്കുക എന്നാണ്. നമ്മൾ തനിച്ചിരുന്ന സമയത്താണ് നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ വരുന്നത്. അതുകൊണ്ട് മാക്സിമം സമയം മറ്റുള്ളവരോടൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ അടുത്ത പോയിൻ്റാണ് റൂമിനുള്ളിൽ തന്നെ അടച്ചിരിക്കാതെ പുറത്തേക്കിറങ്ങി പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നടക്കുക. നമ്മുടെ പ്രകൃതിക്ക് ഹീലിംഗ്സ് പവർ വളരെ കൂടുതലാണ്. അതിലെ വിശാലമായ ആകാശം, മഴ, മരച്ചില്ലകൾക്കിടയിലൂടെയുള്ള സൂര്യപ്രകാശം, ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക. അതുപോലെ പെറ്റ്സിനെ വാങ്ങി വളർത്തുക. പൂച്ചയെയോ നായ്ക്കുട്ടിയെയോ ഒക്കെ വളർത്തി അതിനിങ്ങനെ കെയറിങ്ങൊക്കെ ചെയ്യുമ്പം ഒന്ന് റിലാക്സിനാവും. അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ കസിൻസിൻ്റെയൊക്കെ അടുത്തേക്കോ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പം ശ്രദ്ധിക്കുക. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മളോടൊപ്പം നിൽക്കുന്നവരോട് മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാവുള്ളൂ. അതുപോലെ ഇമോഷണലാകുന്ന സിനിമകൾ, സീരിയൽ, സോങ്സുകൾ ഇതൊക്കെ ഈ സമയത്ത് കാണാതെയും കേൾക്കാതെയും ഇരിക്കുക. കുട്ടികളോടും പ്രായമായവരോടുമൊപ്പം കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുക. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നേരം ചിലവഴിക്കുന്നത് നമ്മുടെ ബെഡ്റൂമിലായിരിക്കും. നമ്മുടെ ബെഡ്റൂമിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യുക, ഒരു ഫ്രഷ് ലുക്ക് കൊടുക്കുക ബെഡ്റൂമിന്. വീട്ടിൽ ചെറിയൊരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കുക. അതിൽ ചെറിയ ചെടി വളരുന്നതും അതിൽ പൂവിടുന്നതും ഒക്കെ കാണുമ്പം മനസ്സിലൊരു പ്രത്യേക ഒരു കുളിർമ തോന്നും. അതുപോലെ ഹെൽത്ത് കെയർ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രെയർ ചെയ്യുക. അതുപോലെ പറ്റുവാണെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോവുക. ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുക. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഫ്രണ്ട്സ് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യും അല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം അവരിടുന്ന ഫോട്ടോസിൽ അവരുടെ ഹാപ്പിനെസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി കമ്പയർ ചെയ്യുമ്പം കൂടുതൽ വിഷമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ അത് കുറച്ച് ദിവസം ഒഴിവാക്കുക. മറിച്ച് നിങ്ങൾക്ക് അതിൽ നിന്നും ഹാപ്പിനെസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ പെൻഡിങ് വെച്ചിട്ടുള്ള ചില വർക്കുകളുണ്ടാവും.
ഇപ്പോൾ ഡ്രസ്സ് അയൺ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഷെൽഫ് ഓർഗനൈസ് ചെയ്യുന്നതോ അങ്ങനെയൊക്കെയുള്ളത്, അതൊക്കെ ചെയ്ത് തീർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം കിട്ടും. അതങ്ങനെ ചെയ്യുക. അതുപോലെ എപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ സാധനങ്ങൾക്കും ഒരു സ്ഥാനം നൽകുക. ഉപയോഗശേഷം അതേ സ്ഥാനത്ത് തന്നെ തിരിച്ചു വയ്ക്കുക. ലാസ്റ്റത്തെ പോയിൻ്റാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല അല്ലേ. നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും. അത് മറ്റൊരാളോട് പറയുന്ന പോലെ ഒരു പേപ്പറിലേക്ക് എഴുതുക. നമ്മൾ എഴുതും തോറും നമ്മൾ റിലാക്സ്ഡ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ദേഷ്യവും സങ്കടവും എല്ലാം അതിലേക്ക് പകർത്തുക. അതിനുശേഷം ആ പേപ്പർ കത്തിച്ച് കളയുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. നഷ്ടപ്പെടുന്ന നിമിഷങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. നമ്മുടെ ജീവിതം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റത്തിനൊപ്പം നമ്മളും പോവുക. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന മറ്റൊരു കാര്യവുമായി ഞാൻ വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു ഓൾ.